വാർത്താ വിശേഷത്തിലേക്ക് സ്വാഗതം. കോവിഡ് രണ്ടാം തരംഗം രൂക്ഷമായ സാഹചര്യത്തിൽ ചൊവ്വാഴ്ച മുതൽ സർക്കാർ രാത്രി കർഫ്യൂ പ്രഖ്യാപിച്ചു. രാത്രി 9 മുതൽ രാവിലെ 5 മണി വരെ ചരക്ക് പൊതുഗതാഗതത്തെ ബാധിക്കാത്ത രീതിയിലായിരിക്കും നിയന്ത്രണം. തെരഞ്ഞെടുപ്പ് മൂലം വരുന്ന 2 മെയ്ന് ആഘോഷങ്ങളോ കൂടിച്ചേരലോ അനുവദിക്കില്ല. ആരാധനാലയങ്ങളിലും നിയന്ത്രണമുണ്ട്. ചീഫ് സെക്രട്ടറി VP ജോയിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കോർ ഗ്രൂപ്പ് യോഗത്തിലാണ് തീരുമാനം. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ. അതിവേഗം പടരുന്ന ഡബിൾ മ്യൂട്ടന്റ് കോവിഡ് വൈറസ് കേരളത്തിൽ വ്യാപിച്ചിട്ടുണ്ടോ എന്ന് കണ്ടെത്താൻ ആരോഗ്യവകുപ്പിനോട് നിർദ്ദേശിച്ചു. മാളുകളും മൾട്ടിപ്ലക്സുകളും തിയേറ്ററുകളും വൈകുന്നേരം 7:30 അടക്കണം. ടാക്സികൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങളിൽ അനുവദനീയമായ യാത്രക്കാരുടെ എണ്ണത്തിൽ നേരത്തെ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ കർശനമാക്കും. കോവിഡ് മാനദണ്ഡം പാലിക്കാതെ ആളുകൾ കൂട്ടുകൂടുന്ന സ്ഥാപനങ്ങൾ, മാർക്കറ്റുകൾ, മാളുകൾ, സൂപ്പർ മാർക്കറ്റുകൾ എന്നിവ നിശ്ചിത ദിവസങ്ങൾ അടച്ചിടാൻ നടപടിയെടുക്കും. വർക്ക് ഫ്രം ഹോം രീതി പ്രോത്സാഹിപ്പിക്കണം. സ്വകാര്യ മേഖലയിൽ ട്യൂഷൻ ക്ലാസുകൾ ഓൺലൈൻ ആക്കണം. ഇത് വിദ്യാഭ്യാസ വകുപ്പ് ഉറപ്പുവരുത്തും. സർക്കാർ സ്വകാര്യ മേഖലയിലെ എല്ലാ യോഗങ്ങളും പരിശീലന പരിപാടികളും മറ്റൊത്തുചേരലുകളും ഓൺലൈനായി മാത്രമേ നടത്താവൂ. എല്ലാ വകുപ്പുതല പരീക്ഷകളും PSC പരീക്ഷകളും മെയിലേക്ക് മാറ്റണം. ആരാധനാലയങ്ങളിൽ ആരാധനകൾ ഓൺലൈനിലൂടെ നടത്തണം. 21, 22 തീയതികളിൽ 3 ലക്ഷം പേരെ കോവിഡ് ടെസ്റ്റ് ചെയ്യാൻ മാസ് ടെസ്റ്റിംഗ് ക്യാമ്പയിൻ നടത്തും. ജില്ലാതല നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമ്പോൾ ജില്ലാ നഗര അതിർത്തികളിൽ പ്രവേശനത്തിനായി RT-PCR നെഗറ്റീവ് സർട്ടിഫിക്കറ്റുകൾ ആവശ്യപ്പെടരുത്. ചൊവ്വയുടെ പൊടിപടലം നിറഞ്ഞ പരുക്കൻ ഉപരിതലത്തിൽ നിന്ന് പറന്നുയർന്ന് നാസയുടെ ചെറു ഹെലികോപ്റ്റർ പുതുചരിത്രം കുറിച്ചു. ഇൻജനിയൂറ്റി എന്ന് പേരിട്ടിരിക്കുന്ന 1.8 കിലോഗ്രാം ഭാരമുള്ള ഹെലികോപ്റ്ററിലൂടെ ചൊവ്വയിലും പറക്കാനാവുമെന്ന് നാസ തെളിയിച്ചു. അതും 17.8 കോടി മൈലുകൾക്കിപ്പുറം ഭൂമിയിൽ നിന്ന് നിയന്ത്രിച്ച്. ഒരു ഗ്രഹത്തിൽ നിന്ന് നിയന്ത്രിച്ച് മറ്റൊരു ഗ്രഹത്തിൽ ഹെലികോപ്റ്റർ പറപ്പിക്കാനാവുമെന്ന കണ്ടുപിടുത്തം ഭാവിയിൽ ബഹിരാകാശ യാത്രികരെ ചൊവ്വയിലേക്ക് എത്തിക്കുന്നതിന്റെ ആദ്യപടി കൂടിയാവാം. തിങ്കളാഴ്ചയായിരുന്നു വിജയകരമായ പരീക്ഷണം. 1903 ഭൂമിയിലാദ്യമായി റൈറ്റ് സഹോദരന്മാർ വിമാനം പറത്തിയ അതേ പ്രാധാന്യത്തോടെയാണ് ശാസ്ത്രലോകം ഇൻജനിയൂറ്റിയുടെ പറക്കൽ പരീക്ഷണത്തിനായും കാത്തിരുന്നത്. 1 മിനിറ്റിൽ താഴെ സമയമാണ് ചൊവ്വയിൽ ഇൻജനിയൂറ്റി കോപ്റ്റർ പറന്നതെന്നാണ് വിവരം. 30 സെക്കൻഡിൽ 3 മീറ്റർ ഉയരത്തിൽ പറക്കുകയായിരുന്നു ലക്ഷ്യം. കൂടുതൽ വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. 15 ഫെബ്രുവരി ചൊവ്വയുടെ ജസേറോ ക്രേറ്ററിൽ ഇറങ്ങിയ നാസയുടെ ചൊവ്വ ദൗത്യ പേടകമായ പെർസിവിയറൻസിൽ ഘടിപ്പിച്ചാണ് ഇൻജനിയൂറ്റിയെ ചൊവ്വയിലെത്തിച്ചത്. 18 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും 1 മുതൽ കോവിഡ് വാക്സിൻ നൽകാൻ തീരുമാനം. സംഭരണം, കുത്തിവയ്പ് തുടങ്ങിയവയുടെ കാര്യത്തിൽ സംസ്ഥാനങ്ങൾക്ക് സ്വതന്ത്ര തീരുമാനമെടുക്കാം. വാക്സിൻ പൊതുവിപണിയിലും ലഭിക്കും. തിങ്കളാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗമാണ് ഈ തീരുമാനങ്ങൾ എടുത്തത്. വാക്സിൻ നിർമ്മാണ കമ്പനികൾക്ക് ഉൽപാദനത്തിന്റെ 50% വരെ സംസ്ഥാനങ്ങൾക്കും പൊതുവിപണിയിലും മുൻകൂട്ടി നിശ്ചയിക്കുന്ന വിലയ്ക്ക് നൽകാം. കമ്പനികൾക്ക് ഉൽപാദനം കൂട്ടാനും ഈ മേഖലയിൽ അന്താരാഷ്ട്ര കമ്പനികളെ ആകർഷിക്കാനും പ്രത്യേക ആനുകൂല്യം ലഭിക്കും. ഇപ്പോൾ നിർമ്മാതാക്കളിൽ നിന്ന് കേന്ദ്രം അത് ശേഖരിച്ച് സംസ്ഥാനങ്ങൾക്ക് നൽകുകയാണ് ചെയ്യുന്നത്. ചൂഷണവും കൃത്രിമവും നടക്കാൻ സാധ്യതയുണ്ടെന്ന കാരണത്താൽ വാക്സിൻ പൊതുവിപണിയിൽ ലഭ്യമാക്കില്ലെന്നും നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ വൈറസ് വ്യാപനം അതിരൂക്ഷമാവുകയും രാജ്യമൊട്ടുക്കും വാക്സിൻ ക്ഷാമം അനുഭവപ്പെടുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിലാണ് നയം മാറ്റം. കോവിഡ് ചികിത്സാ സൗകര്യം വിപുലപ്പെടുത്തുന്നതിനായി തിരുവനന്തപുരം ജില്ലയിലെ സ്വകാര്യ ആശുപത്രികളിലെ 20% കിടക്കുകൾ കോവിഡ് രോഗികൾക്കായി മാറ്റിവെക്കുമെന്ന് ജില്ലാ കളക്ടർ ഡോക്ടർ നവ്ജ്യോത് ഖോസ. കോവിഡ് BC വിഭാഗത്തിൽപ്പെട്ട രോഗികൾക്ക് ആശുപത്രികളിൽ മുൻഗണന നൽകുമെന്നും കളക്ടർ പറഞ്ഞു. കോവിഡ് വ്യാപനം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ജില്ലയിലെ സ്വകാര്യ ആശുപത്രി അധികൃതരുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. ആശുപത്രികളിലെ തീവ്ര പരിചരണ വിഭാഗങ്ങളിൽ കഴിയാവുന്നത്രയും കിടക്കുകളും വെന്റിലേറ്ററുകളും കോവിഡ് രോഗികൾക്കായി മാറ്റിവെക്കണം. സ്വകാര്യ ആശുപത്രികളിലെ 20% കിടക്കുകൾ കോവിഡ് ചികിത്സയ്ക്ക് മാറ്റിവെക്കുന്നതോടെ ജില്ലയിലെ 24 സ്വകാര്യ ആശുപത്രികളിലായി 1000 കിടക്കുകൾ കോവിഡ് ചികിത്സയ്ക്ക് ലഭ്യമായി ലഭിക്കും. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടപടികൾ ലളിതവും സുതാര്യവുമാക്കാൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറെടുക്കുന്നു. ജനങ്ങളുടെ നിർദ്ദേശങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാകും പരിഷ്കരണം.
നടപടിക്രമങ്ങൾ സുതാര്യമാക്കുന്നതിന് പുറമേ വോട്ടർ പട്ടികയുടെ പേരിലും മറ്റും ഉണ്ടായേക്കാവുന്ന വിവാദങ്ങൾ ഒഴിവാക്കുക എന്ന ലക്ഷ്യവും ഇതിന് പിന്നിലുണ്ട്. പരാതിരഹിത വോട്ടർ പട്ടിക തയ്യാറാക്കുക, അപാകങ്ങളുണ്ടായാൽ എങ്ങനെ പരിഹരിക്കാം, ഉദ്യോഗസ്ഥരുടെ ജോലി ലഘൂകരിച്ച് സമ്മർദ്ദം ഒഴിവാക്കാനുള്ള മാർഗനിർദ്ദേശങ്ങൾ തുടങ്ങിയവയ്ക്കുള്ള അഭിപ്രായങ്ങൾ കമ്മീഷൻ പരിശോധിക്കും. പല കോണുകളിൽ നിന്ന് ഇതേപ്പറ്റി നിർദ്ദേശങ്ങൾ ഉയർന്നതുകൂടി പരിഗണിച്ചാണ് കമ്മീഷൻ പരിഷ്കരണത്തെപ്പറ്റി ആലോചിക്കുന്നത്. നിർദ്ദേശങ്ങളിൽ നിയമപരമായി നടപ്പാക്കാവുന്ന പരിഗണിച്ച് രാഷ്ട്രീയ പാർട്ടികളുമായി ചർച്ച ചെയ്തേ തീരുമാനമെടുക്കും. വൈഗയെ കൊന്നത് അച്ഛൻ സനുമോഹൻ തന്നെയെന്ന പോലീസ്. സംഭവത്തിൽ മറ്റൊരാൾക്കും പങ്കില്ലെന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ CH നാഗരാജു വ്യക്തമാക്കി. മൂന്നാമതൊരാളുടെ സാന്നിധ്യത്തിന്റെ തെളിവുകൾ ലഭിച്ചിട്ടില്ല. വൈഗയെ കൊന്നത് ഒറ്റയ്ക്കാണെന്ന് സനുമോഹൻ കുറ്റസമ്മതം നടത്തിയതായി കമ്മീഷണർ പറഞ്ഞു. സാമ്പത്തിക ബുദ്ധിമുട്ടിനെ തുടർന്ന് മകളെ കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്യാനായിരുന്നു പദ്ധതിയിട്ടത്. എന്നാൽ ധൈര്യം നഷ്ടപ്പെട്ടതിനാൽ ആത്മഹത്യക്ക് സാധിച്ചില്ലെന്ന് സനു മൊഴി നൽകി. March 21 വൈകിട്ട് ആലപ്പുഴയിലെ ബന്ധുവീട്ടിൽ നിന്ന് അമ്മാവന്റെ വീട്ടിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് മകളുമായി കാറിൽ പുറപ്പെട്ട സനു എത്തിയത് കൊച്ചി കങ്ങരപ്പടിയിലെ ഫ്ളാറ്റിലേക്കായിരുന്നു. ഇവിടെ വച്ച് മകളെ ശരീരത്തോട് ചേർത്ത് പിടിച്ച് ശ്വാസം മുട്ടിക്കുകയും ബോധം കെട്ട മകളെ മരിച്ചെന്ന് കരുതി തോളിലെടുത്ത് കാറിൽ കൊണ്ടുപോയി ഇടപ്പള്ളി മുട്ടാർപ്പുഴയിൽ തള്ളുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. ചാർട്ടേഡ് അക്കൗണ്ടൻസിയും കോസ്റ്റ് അക്കൗണ്ടൻസിയും കമ്പനി സെക്രട്ടറിഷിപ്പും ബിരുദാനന്തര ബിരുദത്തിന് തുല്യമാക്കാമെന്ന് UGC. പാർലമെന്റ് പാസാക്കിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ചാർട്ടേഡ് അക്കൗണ്ടൻസ് ഓഫ് ഇന്ത്യയാണ് CA കോഴ്സുകൾ നടത്തുന്നത്. ഇതുപോലെ തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കമ്പനി സെക്രട്ടറീസും ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കോസ്റ്റ് അക്കൗണ്ടൻസുമാണ് മറ്റ് രണ്ട് യോഗ്യതകളും നൽകുന്നത്. ഇവ സർവകലാശാലകളല്ലാത്തതിനാൽ ബിരുദങ്ങൾ നൽകാൻ കഴിയില്ല. കോഴ്സുകൾ വിജയകരമായി പൂർത്തിയാക്കുന്നവരെ ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിൽ അംഗങ്ങളാക്കും. CA ഫൈനൽ പാസ്സാകുന്ന ആളിന് അങ്ങനെ അസോസിയേറ്റ്സ് ഓഫ് ചാർട്ടേഡ് അക്കൗണ്ടൻസ് എന്ന യോഗ്യത പേരിനൊപ്പം ചേർക്കാനാവും. നിശ്ചിത കാലയളവിലെ പ്രാക്ടീസ് പൂർത്തിയാക്കുന്നവരെ ഫെലോയാക്കി മാറ്റും. അതായത് അവരുടെ യോഗ്യതയ്ക്കൊപ്പം FCA എന്ന് ചേർക്കാനാവും. ഇത്തരം പരീക്ഷകൾ ജയിച്ച് വിദേശത്തേക്ക് പോകുന്നവർ ഏത് ബിരുദമാണെന്ന് വ്യക്തമാക്കേണ്ടത് അനിവാര്യമാണ്. ഇത് പ്രതിസന്ധിക്ക് വഴിവെക്കുമായിരുന്നു. ഗവേഷണം ഉൾപ്പെടെയുള്ള തുടർപഠന സമയത്തും സർവകലാശാലകൾ ഇക്കാര്യത്തിൽ വ്യക്തത തേടുമായിരുന്നു. സർക്കാർ സർവീസുകളിലും മറ്റും ജോലിക്കായി അപേക്ഷിക്കുമ്പോഴും യോഗ്യത സംബന്ധിച്ച വ്യക്തതയില്ലായ്മ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു. പോപ്പി അംബ്രല്ല മാർട്ട് സ്ഥാപകനും പോപ്പി ഗ്രൂപ്പ് സ്ഥാപനങ്ങളുടെ ചെയർമാനുമായ TV സ്കറിയ അന്തരിച്ചു. അദ്ദേഹത്തിന് 81 വയസ്സായിരുന്നു. 14 വയസ്സിൽ പിതാവിനൊപ്പം സെന്റ് ജോർജ് കുടക്കമ്പനിയിൽ പ്രവർത്തനം തുടങ്ങിയ അദ്ദേഹം സെന്റ് ജോർജ് ബേബി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. 1995 പോപ്പി അംബ്രല്ല മാർട്ട് സ്ഥാപിച്ച് കുടവിപണിയിൽ വലിയ മാറ്റങ്ങൾക്കും പരിഷ്കാരങ്ങൾക്കും തുടക്കമിട്ടു. 1979 മുതൽ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ കുട നിലവാര നിയന്ത്രണ കമ്മിറ്റി അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം അതേ വർഷം തന്നെ കമ്മിറ്റിയുടെ ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. 2005 ഓൾ ഇന്ത്യ അംബ്രല്ല ഫെഡറേഷൻ പ്രസിഡന്റ് സ്ഥാനം വഹിച്ചിട്ടുണ്ട്. രാജീവ് ഗാന്ധി ക്വാളിറ്റി പുരസ്കാരം, അക്ഷയ പുരസ്കാരം, AKCC ശതാബ്ദി പുരസ്കാരം, 1998 ദീപിക ബിസിനസ് മാൻ ഓഫ് ദ ഇയർ പുരസ്കാരം തുടങ്ങിയവ ലഭിച്ചിട്ടുണ്ട്. കോവിഡ് മുന്നണി പോരാളികളായ ആരോഗ്യ പ്രവർത്തകർക്ക് April 24 ശേഷം പുതിയ ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കുമെന്ന് ആരോഗ്യമന്ത്രി ഹർഷവർദ്ധൻ. 50 ലക്ഷം രൂപയുടെ നിലവിലെ ഇൻഷുറൻസ് പദ്ധതി 24 അവസാനിക്കും. പുതിയ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇൻഷുറൻസ് കമ്പനികളുമായി ചർച്ച ചെയ്തു വരികയാണെന്ന് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ കൊല്ലം ദേശീയ അടച്ചിടൽ സമയത്താണ് പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ പാക്കേജിന്റെ ഭാഗമായി ആരോഗ്യ പ്രവർത്തകർക്കുള്ള ഇൻഷുറൻസ് പദ്ധതി പ്രഖ്യാപിച്ചത്. തുടക്കത്തിൽ 3 മാസത്തേക്ക് മാത്രമായിരുന്നു. അതിനിടെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി 6 മാസത്തേക്ക് കൂടി നീട്ടണമെന്ന് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ആവശ്യപ്പെട്ടു. 756 ഡോക്ടർമാർ കോവിഡ് മൂലം മരിച്ചതിൽ 168 പേരുടെ കുടുംബങ്ങൾക്ക് മാത്രമേ ആനുകൂല്യം ലഭിച്ചിട്ടുള്ളൂ. 5 ലൊരാളുടെ ക്ലെയിം മാത്രമാണ് കമ്പനികൾ ഇതുവരെ നൽകിയതെന്ന് IMA കുറ്റപ്പെടുത്തി. കോവിഡ് ബാധയെ തുടർന്ന് ശ്രീചിത്ര മെഡിക്കൽ സയൻസസിലെ ഹൃദയശസ്ത്രക്രിയ വിഭാഗത്തിൽ നിയന്ത്രണം. അടിയന്തര ഹൃദയശസ്ത്രക്രിയയിൽ മാത്രമാണ് ഇവിടെ നടക്കുകയെന്ന് അധികൃതർ അറിയിച്ചു.
ശ്രീചിത്രയിൽ ശസ്ത്രക്രിയയ്ക്ക് പ്രവേശിപ്പിച്ച 8 രോഗികൾക്ക് കോവിഡ് സ്ഥിരീകരിച്ചതിനെ തുടർന്നാണ് നിയന്ത്രണം. തുടർന്ന് നടത്തിയ പരിശോധനയിൽ 3 ജീവനക്കാർക്കും കോവിഡ് സ്ഥിരീകരിച്ചു. തുടർന്നാണ് അത്യാവശ്യ ഹൃദയ ശസ്ത്രക്രിയകൾ മാത്രം നടത്താൻ തീരുമാനിച്ചത്. UDFന് 81 സീറ്റ് വരെ ലഭിക്കാമെന്ന് DCC പ്രസിഡന്റുമാരുടെ യോഗം വിലയിരുത്തി. 75-51 സീറ്റ് വരെ ലഭിക്കാമെന്നുമാണ് ജില്ലയിൽ നിന്നുള്ള കണക്കുകൾ. 20 മണ്ഡലങ്ങളിൽ UDFനും LDFനും സമാസമമാണ് സാധ്യത. തിരുവനന്തപുരം 7, കൊല്ലം 5, ആലപ്പുഴ 5, പത്തനംതിട്ട 3, കോട്ടയം 5, എറണാകുളം 11, ഇടുക്കി 4, തൃശൂർ 5, പാലക്കാട് 5, മലപ്പുറം ലീഗിന്റെ സീറ്റുകൾ കൂടാതെ കോൺഗ്രസിന് മാത്രം 3, കോഴിക്കോട് 5, വയനാട് 2, കണ്ണൂർ 4, കാസർഗോഡ് 2 എന്നിങ്ങനെയാണ് DCC പ്രസിഡന്റുമാർ മുന്നോട്ട് വെച്ച സീറ്റുകളുടെ കണക്ക്. കടുത്ത മത്സരം നടന്ന നേമം, നെടുമങ്ങാട്, കഴക്കൂട്ടം, കായംകുളം, പത്തനാപുരം, ചടയമംഗലം, കയ്പമംഗലം, ചേലക്കര, കളമശ്ശേരി, ഒറ്റപ്പാലം, ചിറ്റൂർ, കാഞ്ഞിരപ്പള്ളി തുടങ്ങിയ മണ്ഡലങ്ങളിൽ UDFനും LDFനും പകുതി വീതമാണ് സാധ്യത. കേരള കോൺഗ്രസുകൾ നിർണായക സ്വാധീനമുള്ള ചങ്ങനാശ്ശേരി, തിരുവല്ല, പൂഞ്ഞാർ തുടങ്ങിയ മണ്ഡലങ്ങളിൽ ഫോട്ടോ ഫിനിഷായിരിക്കും. KK രമ മത്സരിച്ച വടകരയിലും കടുത്ത മത്സരം നടന്ന പാളയിലും UDF വിജയിക്കുമെന്ന യോഗം വിലയിരുത്തി. 2020യുടെ പ്രവർത്തനം ഏറ്റവും ബാധിച്ചത് കുന്നത്തുനാട്ടിലാണ്. എന്നാൽ അവർ പിടിക്കുന്ന വോട്ടിനെ മറികടന്ന് ഇവിടെ 5000 വോട്ടിനെങ്കിലും വിജയിക്കും. CPMൽ ആഭ്യന്തര തർക്കങ്ങളുള്ള ആലപ്പുഴയിൽ UDFന് അതിന് പ്രയോജനം കൂടി ലഭിക്കും. അമ്പലപ്പുഴയിൽ 3000 വോട്ടിനെങ്കിലും MLG ജയിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. പോസ്റ്റൽ ബാലറ്റിന്റെ കണക്കും മറ്റും അധികൃതരോട് ചോദിച്ച് വ്യക്തത വരുത്തണമെന്ന് KPCC പ്രസിഡന്റ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ നിർദ്ദേശിച്ചു. ചില മണ്ഡലങ്ങളിൽ പ്രവർത്തനം സംബന്ധിച്ച പരാതികൾ ഉയർന്നെങ്കിലും അവ പിന്നീട് പരിശോധിക്കാമെന്ന് പറഞ്ഞ് മാറ്റി. മന്ത്രി ജി സുധാകരനെതിരെയുള്ള പരാതി പിൻവലിക്കുന്നതിനായി CPM ജില്ലാ നേതൃത്വം നടത്തിയ ശ്രമം വിജയിച്ചില്ല. പരാതിക്കാരിയുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ ഇടപെടാൻ തയ്യാറല്ലെന്ന് ഭർത്താവും മന്ത്രിയുടെ മുൻ പേഴ്സണൽ സ്റ്റാഫ് അംഗവുമായ വേണുഗോപാൽ ജില്ലാ നേതൃത്വത്തെ അറിയിച്ചു. വേണുഗോപാൽ ഉൾപ്പെടെ പുറക്കാട് ലോക്കൽ കമ്മിറ്റി യോഗം തിങ്കളാഴ്ച ജില്ലാ സെക്രട്ടറി R നാസറിന്റെ അധ്യക്ഷതയിൽ പ്രത്യേകമായി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വിളിച്ചു ചേർത്ത് പ്രശ്നം ചർച്ച ചെയ്തു. ഈ യോഗത്തിലാണ് വേണുഗോപാൽ നിലപാട് വ്യക്തമാക്കിയത്. താൻ മന്ത്രിക്കെതിരെ പോലീസിൽ പരാതിപ്പെട്ടിട്ടില്ല. LC അംഗമെന്ന നിലയിൽ പരാതികൾ പാർട്ടി വേദികളിൽ മാത്രമാണ് നൽകുക. പരാതി നൽകിയത് ഭാര്യ സ്വന്തം നിലയിലാണ്. ഇക്കാര്യത്തിൽ ഇടപെടുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. പരസ്പരം വ്യക്തി സ്വാതന്ത്ര്യം സൂക്ഷിക്കുന്നവരാണ് തങ്ങളെന്നും യോഗത്തിൽ വേണുഗോപാൽ പറഞ്ഞു. മന്ത്രി തനിക്കെതിരെ പത്രസമ്മേളനത്തിൽ വ്യക്തിഹത്യ നടത്തിയെന്നും വേണുഗോപാൽ ആരോപിച്ചു. 27 ദിവസത്തെ ജോലി ചെയ്ത് 7 മാസത്തെ ശമ്പളം പറ്റിയെന്ന് പറഞ്ഞത് വേദനയുണ്ടാക്കി. ജോലി ചെയ്ത വിവരം അറിയാമെന്നിരിക്കെ അങ്ങനെ പറയരുതായിരുന്നു. ഇതിനു പുറമെ മന്ത്രിക്കും കുടുംബത്തിനുമെതിരെ ഒട്ടേറെ പരാതികളും ലോക്കൽ കമ്മിറ്റി യോഗത്തിന് മുൻപാകെ വേണുഗോപാൽ വെച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അമ്പലപ്പുഴ ഏരിയ കമ്മിറ്റി ചർച്ച നടത്തി നടപടി സ്വീകരിക്കാൻ തീരുമാനിച്ച് യോഗം പിരിഞ്ഞു. ചെറിയാൻ ഫിലിപ്പിനെ കോൺഗ്രസിലേക്ക് മടങ്ങിവരാൻ ക്ഷണിച്ചു. കോൺഗ്രസിനോട് ചെയ്ത അപരാധത്തിന്റെ കണക്ക് നിരത്തി CPM വഞ്ചനയുടെ ആഴം പറഞ്ഞു. കോൺഗ്രസ് മുഖപത്രമായ വീക്ഷണം. രാജ്യസഭാ സീറ്റ് നൽകാത്തത് ചൂണ്ടിക്കാട്ടിയായിരുന്നു വിമർശനം. മോഹമുക്തനായ കോൺഗ്രസുകാരനായി അവതരിപ്പിച്ച് വിമതവേഷം കെട്ടിച്ച് CPM വഞ്ചിച്ചു. പലപ്പോഴും നിരാശനായി CPMന്റെ അടുക്കളപ്പുറത്ത് ഇരിക്കേണ്ടി വന്ന ചെറിയാന് വലിയ സ്ഥാനമാനങ്ങൾ ഉണ്ടായിരുന്നില്ലെങ്കിലും കോൺഗ്രസിന്റെ പൂമുഖത്ത് കസേരയുണ്ടായിരുന്നു. മരുകണ്ഠം ചാടിക്കുന്നവരുടെ ചോര ഔറ്റിക്കുടിച്ച് എല്ലും തൊലിയും മാത്രം അവശേഷിക്കുന്ന കരിമ്പനയിലെ യക്ഷിയെപ്പോലെയാണ് CPM. അപരാധങ്ങൾ ഏറ്റുപറഞ്ഞ് തെറ്റുകൾ തിരുത്തി ചെറിയാൻ തിരിച്ചു വന്നാൽ അർഹിക്കുന്ന പ്രാധാന്യത്തോടെ കോൺഗ്രസ് സ്വീകരിക്കുമെന്നും ലേഖനത്തിൽ പറയുന്നു. എന്നാൽ ഭീഷണത്തിന്റെ വാഗ്ദാനത്തോടെ ചെറിയാൻ പ്രതികരിച്ചില്ല. അതേസമയം CPM സ്വീകരിച്ച നിലപാടിൽ അദ്ദേഹത്തിന് അതിയായ നിരാശയുമുണ്ട്. CPM നേതാക്കളുമായി പോലും അദ്ദേഹം ഇക്കാര്യം സംസാരിച്ചിട്ടില്ല. ഇടത് വലത് രാഷ്ട്രീയത്തിന്റെ ഉള്ളറകൾ വിശദീകരിക്കുന്ന പുസ്തകരചനയിലേക്ക് കടക്കുന്നുവെന്നാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്. കോൺഗ്രസിലേക്ക് വരാൻ തീരുമാനിച്ചാൽ ചെറിയാനുമായി ചർച്ചയാവാമെന്ന് KPCC പ്രസിഡന്റ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു. അതേസമയം പാർട്ടിയുമായി ആലോചിക്കാതെ കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്ത മുഖലേഖനത്തിൽ വീക്ഷണം അധികൃതരെ മുല്ലപ്പള്ളി അതൃപ്തി അറിയിച്ചു.
തൃശൂർ പൂരത്തിന് ചമയ പ്രദർശനം ഒഴികെയുള്ള എല്ലാ ചടങ്ങുകളും നടത്തും. ഘടകപൂരങ്ങളുടെ വരവും മഠത്തിൽ വരവും ഇലഞ്ചിത്തറ മേളവും കുടമാറ്റവും നടക്കും. കുടമാറ്റത്തിന്റെ സമയം 2 മണിക്കൂറിൽ നിന്ന് 1 മണിക്കൂറാക്കി കുറയ്ക്കും. ആനകൾ എത്ര വേണമെന്ന കാര്യത്തിൽ തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ ധാരണയിലെത്തി സർക്കാരിനെ അറിയിക്കും. 21 നിശ്ചയിച്ചിരുന്ന സാമ്പിൾ വെടിക്കെട്ട് ഉണ്ടാവില്ല, പകരം ഓരോ കുടിമിന്നൽ ഇരു ദേവസ്വങ്ങളും പൊട്ടിക്കും. വ്യാഴാഴ്ച രാവിലെ നടക്കുന്ന വടക്കുംനാഥ ക്ഷേത്രത്തിലെ തെക്കേനട തള്ളിത്തുറക്കൽ എന്ന പൂരം വിളംബരം ഉണ്ടാവും. എറണാകുളം ശിവകുമാർ എന്ന കൊമ്പന്റെ പുറത്തേറി നെയ്തലക്കാവ് ഭഗവതിയാണ് തെക്കേനട തുറക്കുക. പൂരി ദിവസം രാവിലെ വടക്കുംനാഥ ക്ഷേത്രത്തിലേക്കുള്ള ഘടകപൂരങ്ങളുടെ വരവ് ഉണ്ടാവും. എന്നാൽ ഇതിനൊപ്പം പൊതുജനങ്ങൾക്ക് പ്രവേശനം ഉണ്ടാവില്ല. ISRO ചാരക്കേസിൽ ആരോപണ വിധേയനായ രമൺ ശ്രീവാസ്തവയെ സംരക്ഷിക്കാൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ലെന്ന് അന്നത്തെ ആഭ്യന്തര സെക്രട്ടറിയും പിന്നീട് ചീഫ് സെക്രട്ടറിയുമായ CP നായർ. ശ്രീവാസ്തവയ്ക്കെതിരെ ഹൈക്കോടതി വിധിയുണ്ടായപ്പോൾ സർക്കാരിന് അപ്പീൽ പോകാമായിരുന്നു, എന്നാൽ വേണ്ടെന്നാണ് കരുണാകരൻ പറഞ്ഞത്. പ്രധാനമന്ത്രി നരസിംഹറാവു ചാരക്കേസിൽ ഇടപെട്ടെന്ന മുൻ റോ ഉദ്യോഗസ്ഥൻ രാജേഷ് പിള്ളയുടെ വെളിപ്പെടുത്തലും CP നായർ ശരിവച്ചു. ചാരക്കേസിന്റെ പേരിൽ ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ കരുണാകരനെതിരെ നീക്കം നടത്തുന്ന കാലമായിരുന്നു അത്. വിധി വന്നത് ഇതിനിടെയാണ്. വിധി വന്ന ദിവസം കരുണാകരൻ ഡൽഹിയിലായിരുന്നു. വിധി വന്നാലുടൻ അതിന്റെ പേജുകൾ ടെലിപ്രിന്റർ വഴി അയക്കാനായിരുന്നു തനിക്ക് കിട്ടിയ നിർദ്ദേശം. അത് വായിച്ച മുഖ്യമന്ത്രി നൽകിയ നിർദ്ദേശം ഇതായിരുന്നു: രാവിലെ ഞാൻ തിരുവനന്തപുരത്തെത്തും. പത്രക്കാർ ചോദിക്കുമ്പോൾ ശ്രീവാസ്തവ സസ്പെൻഷനിലാണ് എന്നെനിക്ക് പറയാൻ കഴിയണം. രാത്രിയിൽ താനും ഒരു സെക്ഷൻ ഓഫീസറും മാത്രമായിരുന്നു ഓഫീസിൽ. IG ആയിരുന്ന ശ്രീവാസ്തവയുടെ സസ്പെൻഷൻ ഉത്തരവ് തയ്യാറാക്കി അത് നേരിട്ട് നൽകാൻ ഏർപ്പാട് ചെയ്തു, CP നായർ പറഞ്ഞു. ശ്രീവാസ്തവയെ രക്ഷിക്കാൻ കരുണാകരൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞായിരുന്നു അദ്ദേഹത്തിനെതിരെ കോൺഗ്രസ് നേതാക്കളുടെ കലഹം. പതിമൂന്ന് വയസ്സുകാരിയുടെ 26 ആഴ്ച പിന്നിട്ട ഗർഭം അലസിപ്പിക്കാൻ ഹൈക്കോടതി തിങ്കളാഴ്ച പ്രത്യേകം സെറ്റിംഗ് നടത്തി അനുമതി നൽകി. ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് ആണ് അനുമതി നൽകിയത്. വയറുവേദനയുമായി മാതാപിതാക്കളോടൊപ്പം ആശുപത്രിയിൽ എത്തിയപ്പോഴാണ് പെൺകുട്ടി ഗർഭിണിയാണെന്ന് മനസ്സിലായത്. അപ്പോഴേക്കും 6 മാസം പിന്നിട്ടിരുന്നു. പെൺകുട്ടിയുടെ പിതാവാണ് കോടതിയെ സമീപിച്ചത്. കോടതി നിർദ്ദേശത്തെ തുടർന്ന് മെഡിക്കൽ ബോർഡ് ചേർന്ന് ഞായറാഴ്ച കുട്ടിയെ പരിശോധിച്ചു. ഗർഭം 26 ആഴ്ച പിന്നിട്ടുവെന്നാണ് മെഡിക്കൽ ബോർഡ് റിപ്പോർട്ട്. മെഡിക്കൽ ടെർമിനേഷൻ ഓഫ് പ്രഗ്നൻസി ആക്ടിലെ പുതിയ ഭേദഗതി പ്രകാരം 24 ആഴ്ച വരെയായ ഗർഭം അലസിപ്പിക്കാനേ അനുമതി നൽകാനാവൂ. എന്നാൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി നേരിടേണ്ടി വരുന്ന മാനസിക ബുദ്ധിമുട്ടടക്കം കണക്കിലെടുത്ത് ഗർഭഛിദ്രത്തിലെ കോടതി അനുമതി നൽകുകയായിരുന്നു. ആരെ കക്ഷിയാക്കണമെന്ന വിവേചനാധികാരം പരാതിക്കാരനാണെന്ന കീഴ്ക്കോടതി വിധി നിയമവിരുദ്ധവും സുപ്രീംകോടതി വിധിക്ക് എതിരുമാണെന്ന് സംസ്ഥാന ഉപഭോക്തൃ കമ്മീഷൻ. കോടതിക്കാണ് വിവേചനാധികാരം എന്നും ഉത്തരവിൽ പറയുന്നു. കണ്ണട വാങ്ങിയതുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം വലിയവേളി സ്വദേശി S സുഭാഷിന്റെ പരാതിയിൽ ജില്ലാ ഉപഭോക്തൃ കോടതിയുടെ ഉത്തരവിനെതിരെ സമർപ്പിച്ച ഹർജിയിലാണ് സംസ്ഥാന കമ്മീഷന്റെ വിധി. കേശവദാസപുരത്തെ ദൃഷ്ടി ഒപ്റ്റിക്കൽസ് എന്ന സ്ഥാപനത്തിൽ നിന്ന് വാങ്ങിയ ലെൻസിന് പോരായ്മയുണ്ടെന്ന് കാണിച്ച് കടയ്ക്കെതിരെ നൽകിയ പരാതിയിൽ കണ്ണ് പരിശോധിച്ച ഡോക്ടർ GK പ്രദീപിനെയും കേശവദാസപുരത്തെ ചൈതന്യ കണ്ണാശുപത്രിയെയും എതിർകക്ഷിയാക്കിയിരുന്നു. പരാതിക്കാരന്റെ ആവശ്യപ്രകാരം കക്ഷി ചേർത്തതിനെതിരെ ഡോക്ടറും ആശുപത്രിയും പുനഃപരിശോധനാ ഹർജി നൽകിയിരിക്കുകയായിരുന്നു. കോവിഡിന്റെ 2ാം തരംഗം സംസ്ഥാനത്ത് രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനുമായി കൂടിക്കാഴ്ച നടത്തി. ഗവർണറുടെ അധികാരം ഉപയോഗിച്ച് സംസ്ഥാനത്തിന് കൂടുതൽ വാക്സിൻ ലഭിക്കാൻ കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. ഭരണത്തലവനായി മുഖ്യമന്ത്രി സ്ഥലത്തില്ലാത്തതിനാലാണ് ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തിയതെന്ന് രമേശ് പത്രസമ്മേളനത്തിൽ അറിയിച്ചു. കഴിഞ്ഞ ദിവസം ചീഫ് സെക്രട്ടറിക്ക് സമർപ്പിച്ച 14 നിർദ്ദേശം നടപ്പിലാക്കാൻ ഗവർണർ നിർദ്ദേശം നൽകണമെന്ന് അഭ്യർത്ഥിച്ചതായും ചെന്നിത്തല പറഞ്ഞു. സംസ്ഥാനത്തിന് കൂടുതൽ വാക്സിൻ ലഭിച്ചാൽ 45 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കെല്ലാം നൽകാനാവും. ഇക്കാര്യത്തിൽ കേന്ദ്രമായും ഉപരാഷ്ട്രപതി വിളിച്ച യോഗത്തിലും സംസാരിച്ചിട്ടുണ്ടെന്ന് ഗവർണർ അറിയിച്ചതായി ചെന്നിത്തല പറഞ്ഞു.